ഇനി നമ്മൾ നോക്കുന്നത് എങ്ങനെയാണ് ഒരു വാഷിംഗ് മെഷീൻ ക്ലീൻ ചെയ്യുന്നതെന്നുള്ളതാണ്. നമുക്ക് കുറേ പേർക്ക് അറിയായിരിക്കും, കുറച്ച് പേർക്ക് അറിയണ്ടായിരിക്കില്ല. എങ്കിലും ഇവിടെ എങ്ങനെയാണ്, ഇതൊരു ഫ്രണ്ട് ഓപ്പൺ ആയിട്ടുള്ളൊരു വാഷിംഗ് മെഷീനാണ്, ഫ്രണ്ട് ലോഡാണ്. ഇതെങ്ങനെ ക്ലീൻ ചെയ്യുന്നതെന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. വാഷിംഗ് മെഷീൻ ക്ലീൻ ചെയ്യാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഏരിയ എന്ന് പറയുന്നത് നമ്മൾ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മുടെ ഈ ഡ്രം ഉണ്ടല്ലോ, ഡ്രം ഏരിയയിൽ ഈ ഒരു പോർഷൻ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ഇതുണ്ടോ, ഈ ഇടയ്ക്കൂടെ നോക്കുമ്പോഴേക്കും ഒത്തിരി ഡേർട്ട് ഇങ്ങനെ വരുന്ന കാണാം. നമ്മൾ ഈ തുണിയൊക്കെ അലക്കി കഴിയുമ്പോഴേക്കും ആ ചെളിയുണ്ട്, അത് വന്ന് കയറുന്ന ഒരു സ്ഥലമാണിത്. അപ്പം നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കത്തില്ല. അപ്പം ഇതാണ് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ക്ലീൻ ചെയ്യേണ്ട ഒരു ഏരിയ. പിന്നെ നമ്മൾ സെക്കൻഡ് ഏരിയ എന്ന് പറയുന്നത് നമ്മൾ ഈ ഡിറ്റർജൻറ്റും അതുപോലെ തന്നെ നമ്മുടെ സോപ്പ് പൊടി, നമ്മൾ കംഫർട്ടൊക്കെ ഒഴിച്ചു വെക്കുന്ന ഒരു ഏരിയ ഉണ്ടല്ലോ, ഈ ഒരു ഏരിയ നമുക്ക് സെക്കൻഡ് ആയിട്ട് ക്ലീൻ ചെയ്യേണ്ടത്. കണ്ടോ, ഇവിടെയൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ എന്താ പറയുക, ആ ഇടുന്ന പൊടിയൊക്കെ അവിടെ ഇവിടെയൊക്കെ പറ്റി പിടിച്ച് ഇരിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അത് നല്ലപോലെ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കും. ഇത് നമുക്ക് ഇവിടുന്ന് ഫുള്ളായിട്ട് ഊരിയെടുക്കാം. അത് കാണിച്ചു തരാം കേട്ടോ. ഇനി അടുത്ത ഏരിയ നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ ഏറ്റവും താഴെയായിട്ടാണ് ഈ ഒരു പോർഷനാണ്. ഇതിപ്പോൾ നമ്മൾ ഫ്രണ്ട് ഓപ്പൺ ആയിട്ടുള്ള വാഷിംഗ് മെഷീനാണ്, അതുകൊണ്ട് ഇവിടെ ആയിട്ടാണ്. എല്ലാ വാഷിംഗ് മെഷീനിലും ഇവിടെയാണോ എന്ന് എനിക്ക് അറിയില്ല. കണ്ടോ, ഇവിടെ ഈ ഒരു നമുക്ക് ട്യൂബും കാണാൻ പറ്റും. ഇവിടെ നമുക്ക് ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ടേൺ ചെയ്ത് പുറത്തോട്ട് എടുക്കാൻ പറ്റും. അത് തുറന്ന് കാണിക്കാം. അപ്പം ഇവിടെയാണ് നമ്മൾ ബട്ടൺസ് ഒക്കെ എന്താ പറയുക, നമ്മൾ ബട്ടൺസ് എന്തെങ്കിലും പൊട്ടിപ്പോയിട്ട് അതൊക്കെ വന്ന് കയറുന്ന ഒരു സ്ഥലമാണിത്. നമുക്ക് ഇത് ക്ലീൻ ചെയ്യണം. പിന്നെ നമുക്ക് വേണ്ടത് ഈ ഒരു ട്യൂബ് എടുക്കുമ്പോൾ തന്നെ എന്തെങ്കിലും ചെറുതായിട്ട് വെള്ളമൊക്കെ ലീക്കേജ് വന്നിട്ടുണ്ടെങ്കിലോ അതൊക്കെ നമുക്ക് ഈ ഒരു ട്യൂബിൽ നമുക്ക് പുറത്തോട്ട് എടുക്കാം. അതാണ് നമ്മൾ ക്ലീൻ ചെയ്യേണ്ട മൂന്നാമത്തെ സ്ഥലം. ഇനി അടുത്ത ഏരിയ എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മുടെ ടാപ്പ് ചെയ്യുന്ന നമ്മുടെ വാഷിംഗ് മെഷീനിലേക്ക് വെള്ളം വരുന്ന ഒരു ജോയിന്റ് ഉണ്ട്. ഈ ജോയിന്റ് ആണ് നമ്മൾ അടുത്തായിട്ട് ക്ലീൻ ചെയ്യുന്നത്. നമുക്ക് ഇങ്ങനെ തുറക്കാൻ പറ്റും. തുറന്നു കഴിയുമ്പോഴേക്കും ചെറിയൊരു നെറ്റിന്റെ ഒരു മെഷ് പോലെ ഒരു ചെറിയൊരു ഏരിയ ഉണ്ട്. അതാണ് നമ്മളെടുത്ത് ക്ലീൻ ചെയ്യേണ്ടത്. അതാണ് നമ്മുടെ അടുത്ത. ഓക്കെ, ഇത് നമ്മൾക്ക് എടുക്കാം. ഓക്കെ, ഇത് നമുക്ക് എടുക്കാൻ വേണ്ടി പുറത്തോട്ട് നമുക്ക് ഫുള്ളായിട്ട് പുറത്തോട്ട് എടുക്കാം. അതിന് ഈ ഒരു ഏരിയ ഉണ്ട്, ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. കണ്ടോ, നമ്മൾ ഈ ഡിറ്റർജൻറ്റും ഇതൊക്കെ എടുക്കുന്ന ആ ഒരു ബോക്സ് പുറത്തോട്ട് എടുക്കുമ്പോൾ കാണുന്ന ഒരു ഏരിയയാണ്. കണ്ടോ, ഇവിടെ നമ്മൾ ശ്രദ്ധിക്കില്ല, പക്ഷെ ഇതിനുള്ളിൽ ഒത്തിരി ചെളി വന്ന് അടിഞ്ഞു കൂടും. അപ്പോൾ നമ്മൾ ഈ ഒരു ഏരിയ കൂടെ നമുക്ക് ക്ലീൻ ചെയ്യാനുണ്ട്. ഇത് ക്ലീൻ ചെയ്യാനായിട്ട് നമ്മുടെ സാധാ എന്താ പറയുക, ഈ നമ്മുടെ ടൂത്ത് ബ്രഷ് ഇല്ലേ, അതുകൊണ്ട് ഒരു ബ്രഷ് നമ്മൾ എടുക്കുക. അതിനുശേഷം ചെറുതായിട്ടൊന്ന് സോപ്പ് പറ്റിയതിന് ശേഷം നമുക്ക് ഇവിടെ നിന്ന് റബ്ബ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, പെട്ടെന്ന് പോയി കിട്ടും. നമ്മളിന്ന് ഉപയോഗിക്കാതെ പിന്നെ നമ്മൾ ഈ എന്താ പറയുക, കംഫർട്ടും സ്റ്റിഫാൻഷനൊക്കെ ഒഴിക്കുന്ന ആ ഒരു ചെറിയൊരു ബോക്സ് അല്ലേ, അത് നമുക്ക് എടുത്ത് മാറ്റാട്ടെ. ഇതിൻ്റെ പുറകിൽ ഇങ്ങനെ ഒരു ഇതുണ്ട്, അതിൽ നമ്മൾ പ്രസ് ചെയ്ത് കഴിയുമ്പോഴേക്കും നമുക്ക് ശരിക്കും മുകളിലോട്ട് എടുത്ത് മാറ്റുകയും ചെയ്യാം. അതുപോലെ നമുക്ക് ഈസി ആയിട്ട് തിരിച്ച് വെക്കുകയും ചെയ്യാം. അങ്ങനെ നമുക്ക് അതിൻ്റെ അകഭാഗം നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഈ ഒരു ഏരിയ ക്ലീൻ ചെയ്യാൻ നമുക്ക് നേരത്തെ എടുത്ത പോലെ ഒരു കോട്ടൺ ക്ലോത്ത് എടുക്കാം. എന്തൊക്കെയാണ് നമ്മുടെ കൈ ഇതിനകത്ത് സുഖമായിട്ട് കയറിപ്പോക്കോളും. എന്നിട്ട് നമുക്ക് ഇങ്ങനെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കാം. അത് കേട്ടോ, ചെളി നമ്മുടെ ഇതിൽ ഈ ക്ലോത്തിലോട്ട് ഇങ്ങനെ പിടിച്ച് വരുന്നുണ്ട്. ഇത് നമുക്ക് ഉരച്ചിട്ടും പോവാത്ത ഏതെങ്കിലും കറകളോ പാടുകൾ, അതായത് ഇപ്പോൾ കുറേ നാളായിട്ട് ക്ലീൻ ചെയ്തിട്ടില്ലാത്ത വാഷിംഗ് മെഷീൻ ആണെങ്കിൽ എനിക്ക് തോന്നുന്നില്ല കൂടുതൽ പേർക്കും ഇതിനുള്ളിലോട്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് അറിയാൻ എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഉപയോഗിക്കാത്ത ബ്രഷാണ്, നമ്മൾ ടൂത്ത് ബ്രഷ് വെച്ച് തന്നെ നമുക്ക് ഇവിടെയും ക്ലീൻ ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ ക്ലീൻ ചെയ്യാൻ പോകുന്നത് ഈ ഒരു ഏരിയ ആണ്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ഇങ്ങനെ ഏതെങ്കിലും ഒരു പാത്രം നമ്മൾ വെക്കാം കേട്ടോ. കാരണം ഇവിടെ നമ്മൾ തുറക്കുമ്പോൾ ഇതിനകത്തൂടെ വെള്ളം വരും. അപ്പം നിലത്തോട്ട് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഒരു പാത്രം എടുക്കാം. ഇതിനകത്ത് വെള്ളം കെട്ടി കിടപ്പുണ്ടായിരിക്കും. കണ്ടോ, ഇത് നമുക്ക് ഇവിടെ പതുക്കെ ഇങ്ങനെ തുറക്കാം. ഇത് നമുക്ക് ഓസ് ഇങ്ങനെ പുറത്തോട്ട് വലിച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെ ഇച്ചിരിയും കൂടി ഇങ്ങനെ നീളത്തിൽ കിട്ടും. ഇത് തുറക്കാം. ഇത് തുറക്കുമ്പം ഇതിനകത്തുനിന്ന് നമുക്ക് വെള്ളം സ്ട്രീനൊക്കെ എടുത്തതിന് ശേഷം നമുക്ക് ഇത് കണ്ടോ, ഇത് നമുക്ക് തിരിച്ച് അതുപോലെ തന്നെ കണ്ടോ ഇങ്ങോട്ടേക്ക് ചേർത്ത് കൊടുക്കാം. ഓക്കെ, അതവിടെ ഫിറ്റ് ആയിരുന്നോളൂ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു കാര്യമാണ് നമുക്ക് ഓപ്പൺ ആക്കി എടുക്കാൻ പറ്റുക. ഇത് ജസ്റ്റ് ഇങ്ങോട്ടേക്ക് ഒന്ന് തിരിച്ചാൽ മതി. ഇതുണ്ടോ, അപ്പം ഇതിനകത്തും ചിലപ്പം വെള്ളം കെട്ടിക്കിടക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ പാത്രം വെച്ചതിന് ശേഷം മാത്രമേ ഇതും തുറക്കാവുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ എന്താ പറയുക, നമ്മൾ ഈ ചില ബട്ടൺസ് ഒക്കെ പൊട്ടിയിട്ട് വീഴുന്നുണ്ടെങ്കിൽ അത് അങ്ങനത്തെ സാധനങ്ങളെല്ലാം വന്ന് കയറുന്നത് ഈ ഒരു ഏരിയയിലോട്ടായിരിക്കും. അപ്പം അങ്ങനെ എന്തെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിൽ ഇവിടെ തപ്പയാൽ മതി, നമുക്ക് കിട്ടും. അതുപോലെ ഈ ഒരു ഏരിയയായി നമുക്ക് കോട്ടൺ വെച്ചിട്ട് നമുക്ക് തുടച്ചെടുക്കാൻ പറ്റും.
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ എന്താ പറയുക, ടാപ്പിൽ നിന്ന് മെഷീനിലേക്ക് വെള്ളം വരുന്നത് ഈ ഒരു ഇതിലൂടെയാണ്. അപ്പം ഇവിടെ നമുക്ക് ചെളി അടിഞ്ഞുകൂടാനുള്ള സാധ്യതയുണ്ട്. അതിനുവേണ്ടി നമ്മൾ തിരിച്ച് നമുക്ക് ദൂരിയെടുക്കാം. എന്നിട്ട് ഇതിനകത്തുനിന്ന് ഒരു നെറ്റ് പോലത്തെ ഒരു ചെറിയൊരു റിങ് പോലെ ഒരു വെച്ചിട്ടുണ്ട്. അതാണ് എടുത്ത് നമ്മൾ ക്ലീൻ ചെയ്യേണ്ടത്. കണ്ടോ, ഈ ഒരു ബ്ലൂ കളറുള്ള സാധനമാണ് നമ്മൾ ഊരിയെടുക്കേണ്ടത്. നമുക്കിവിടെ പിടിക്കാനുള്ളൊരു ഇതുണ്ടോ, ഇതിനെ നമുക്കിങ്ങനെ ഈസി ആയിട്ട് ഊരിയെടുക്കാം. ഇവിടെ ഇങ്ങനെ ചെറുതായിട്ട് ചെളിയൊക്കെ അടയാനുള്ള സാധ്യതയുണ്ട്. ഇതും കൂടി നമ്മൾ ക്ലീൻ ചെയ്യണം. ഇപ്പം നമ്മൾ ടാപ്പിലെ വെള്ളം നമ്മൾ കിണറ്റിലാണെങ്കിൽ പോലും മോട്ടർ അടിച്ചൊക്കെ എടുക്കുമ്പോൾ ചെറുതായിട്ട് മണ്ണിൻ്റെയൊക്കെ ഇത് വരാൻ സാധ്യതയുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം അതെല്ലാം ഇവിടെ വന്നാണ് അടിഞ്ഞുകൂടുക. കണ്ടോ, ചെറുതായിട്ട് തിരതിരെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം നമ്മൾ ക്ലീൻ ചെയ്തെടുക്കണം. ഇതും ക്ലീൻ ചെയ്യാൻ നമുക്ക് എളുപ്പം നമ്മൾ ആ ഒരു ടൂത്ത് ബ്രഷ് ഉണ്ടെങ്കിൽ പഴയൊരു ടൂത്ത് ബ്രഷ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഉരച്ച് വിട്ടാൽ മതി. അപ്പോൾ അത് കിട്ടും. ഓക്കെ, നമ്മൾ ക്ലീൻ ചെയ്തെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിനി ഇതിലേക്ക് തിരിച്ചു വെക്കാം. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കയറ്റി കൊടുത്താൽ മതി കേട്ടോ, വേറെ ഒന്നും ചെയ്യേണ്ട. ജസ്റ്റ് ഇങ്ങോട്ടേക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, നമ്മൾ ക്ലീൻ ആക്കി കഴിഞ്ഞിട്ട് ഈ ബോക്സ് നമുക്ക് അതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് കയറ്റി കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ, പിന്നെ നമുക്ക് ഈ ഡ്രം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നത് ഒരു ടീസ്പൂണോളം ബേക്കിംഗ് സോഡ എടുക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡ പിന്നെ നമുക്ക് വേണ്ടത് വിനാഗിരി. അപ്പോൾ നമുക്ക് ബേക്കിംഗ് സോഡ നമ്മൾ സാധാ രീതിയിൽ സോപ്പ് പൊടി ഇടുന്നിടത്തേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ എടുത്തിരിക്കുന്നത് വിനെഗറാണ്. ഈ വിനെഗർ ഒരു 2 ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു 3 ടീസ്പൂണോളം നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞ് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഏറ്റവും എളുപ്പത്തിൽ വാഷ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരെണ്ണമുണ്ടല്ലോ, അതായത് ക്വിക്ക് വാഷോ അല്ലെങ്കിൽ ക്വിക്ക് 30, അങ്ങനെ ഓരോ മെഷീനിലും ഓരോ ഓപ്ഷൻസ് ആയിരിക്കും. അല്ല ഏറ്റവും കുറഞ്ഞ ടൈമിൽ വാഷ് ചെയ്തെടുക്കാൻ പറ്റുന്നത് അതിൽ വെച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കുക. നമ്മൾ വെള്ളം ഓൺ ആക്കണം കേട്ടോ, അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഒരു 30 മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ 15 മിനിറ്റ് കൊണ്ടൊക്കെ ഓരോ മെഷീൻ അനുസരിച്ച് പെട്ടെന്ന് തന്നെ ഇത് വാഷ് ചെയ്ത് തരും. അതിനുശേഷം നമുക്ക് ഇതിലുള്ള വെള്ളമാണ്. ഇതിനെ നല്ലൊരു കോട്ടൺ ക്ലോത്ത് മുക്കിയതിന് ശേഷം കണ്ടോ, ഈ ഒരു ഗ്യാപ്പ് കഴിവതും നമ്മൾ മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോഴോ മറ്റോ നിർബന്ധമായിട്ട് നമ്മുടെ വാഷിംഗ് മെഷീൻ ക്ലീൻ ചെയ്തിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ ബാക്ടീരിയസും ഉണ്ട്, പിന്നെ നമ്മുടെ ഡ്രസ്സൊക്കെ വരുമ്പോഴേക്കും അതിലൊരു അണുബാധ ഉണ്ടാകാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും നമ്മൾ ശ്രദ്ധിക്കാതെ വിടുവാണെങ്കിൽ അത് ഭാവിയിൽ ദൂഷ്യമായി തീരുമല്ലോ. അതുകൊണ്ട് നമ്മൾ കഴിവതും നമ്മുടെ വാഷിംഗ് മെഷീൻസൊക്കെ ഒരു മാസത്തിലോ അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോഴേക്കും ക്ലീൻ ചെയ്യാൻ ശ്രദ്ധിക്കും. പിന്നെ നമ്മൾ വാഷിംഗ് മെഷീൻ്റെ പുറമേയൊക്കെ ക്ലീൻ ചെയ്യുമ്പോഴാണെങ്കിലും ഒത്തിരി നനവുള്ള തുണികൾ ഉപയോഗിക്കാതിരിക്കുക. കാരണം ഇത് കറണ്ടിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു മെഷീൻ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ ഇവിടെ നനവുണ്ടെങ്കിൽ അത് പിന്നീട് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്തേക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. താങ്ക്